കോട്ടയം ജില്ലയിലെ കുമരകം ബേർഡ് സാങ്ച്വറി ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കാടിനുള്ളിലൂടെയുള്ള യാത്ര, കാട്ടരുവികളും കണ്ടൽക്കാടുകളും തലയുയർത്തി നിൽക്കുന്ന വൃക്ഷലതാദികളും വള്ളിപ്പടർപ്പുകളും പൂക്കളും ചിത്രശലഭങ്ങളും പക്ഷികളും എല്ലാം നേരിലെന്നതുപോലെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ദർശിക്കാം. കാനനയാത്രയുടെ ദൃശ്യ ആവിഷ്കാരം. കുമരകം പക്ഷിസങ്കേതത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ KTDCയുടെ സാങ്ച്വറി, നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്, മനോഹരമായ ദൃശ്യങ്ങൾ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ചെറിയ ചെറിയ ജലാശയങ്ങളാണ്. അതുപോലെ തന്നെ ബോട്ടിംഗ് ഉണ്ട്. നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ ബോട്ടുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഈ മരത്തിൽ കട്ടൻ പ്ലാന്റ് കിടക്കുന്നതിന് എന്തോ ഒരു ഭംഗിയാണ്. നോക്കിയാൽ കാണാം. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ, ഇന്റർപ്രിട്ടേഷൻ സെൻറ്റർ, KTDCയുടെ സാങ്ച്വറി ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ നല്ല മനോഹരമായ രണ്ട് വശങ്ങളും നല്ല പച്ചപ്പ് വിരിച്ച, അതിൻ്റെ മധ്യഭാഗത്തുകൂടിയുള്ള നല്ല സുന്ദരമായ ടാർ റോഡ് കാണാൻ വളരെ ഭംഗിയുണ്ട്. വലതുവശത്തൊരു ചെറിയ ജലാശയമുണ്ട്, അതിൻ്റെ ചുറ്റും നല്ല കാടുണ്ട്. ഇത് ഏകദേശം 2 കിലോമീറ്റർ കൂടുതൽ നമുക്ക് നടന്ന് കാണാനുണ്ട്. പക്ഷെ സീസൺ അല്ല ഇപ്പോൾ, അതുകൊണ്ട് തന്നെ നമ്മുടെ ബേർഡ് സാങ്ച്വറിയിലെ ചെറിയ ബൈ റൂട്ടുകളാണ് കാട്ടിനകത്തേക്കുള്ള. ഒരുപാട് പക്ഷികളൊക്കെ കാണും ഇവിടെ. നമ്മൾ സൂക്ഷിച്ച് ഒന്ന് വീക്ഷിച്ച് പോകണം. ഇത് കണ്ടൽക്കാടുകൾ പോലെ ഉണ്ട്. മനോഹരമായ ദൃശ്യങ്ങളാണ്. ഇവിടെ ആലപ്പുഴയിൽ കായൽ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരളത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആലപ്പുഴയിലാണ് കായൽ. അതുമായിട്ട് ബന്ധപ്പെട്ട യാത്രയാണ്. ഇത്രയും എൻജോയ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് ഈ കോട്ടയത്തെ ഈ ബേർഡ് സാങ്ച്വറി. അതിനകത്തൂടെയുള്ള യാത്ര. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ബേർഡുകളുടെ പേരും അവയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റോക്ക് ബിൽഡ് കിങ്ഫിഷർ, കാക്കമീൻ കൊത്തി, അതാണ് ഇതിൻ്റെ പേര്. ഹാൽസിയോൺ കാപ്പൻസിസ് അതിൻ്റെ ശാസ്ത്രീയ നാമമാണെന്ന് തോന്നുന്നു. നമുക്ക് വീണ്ടും മുന്നോട്ട് യാത്ര ചെയ്യാം. അപ്പം നമുക്ക് ഈ യാത്രയ്ക്ക് എന്നത് ഭയങ്കര വ്യൂ ആണെന്നാണ്. ശരിയാണ്, നല്ല സൂപ്പർ വ്യൂ ആണ്. ചീവീടുകളുടെ കരച്ചിലും ഒക്കെ കേൾക്കാം. നല്ല ഒരു കാടിൻ്റെ പ്രതീതി. അവിടെ വഴിയിൽ ഒരു മുതല കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് നോക്കാം. പക്ഷെ മുതലയൊന്നും അല്ല. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്കൊരു മുതല കിടക്കുകയാണ് എന്ന് തോന്നും. ഇതോ കണ്ടില്ലേ എല്ലാവരും? നമുക്കങ്ങോട്ട് പോയി നോക്കാം. ഒരു മരത്തിൻ്റെ വേരാണ് കേട്ടോ. കൊള്ളാം. അത് റോഡ് ക്രോസ് ചെയ്ത് വെള്ളമുള്ള സ്ഥലത്തേക്ക് പോയേക്കുവാ പാവപ്പെട്ട. അടുത്തൊരു പക്ഷിയുടെ ഫോട്ടോ, വൈറ്റ് ത്രോട്ടഡ് കിങ്ഫിഷർ, മീൻകൊത്തിച്ചാത്തൻ എന്നാണ് അതിൻ്റെ പേര്. ഹാൽസിയോൺ മൈറൻസിസ് എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. വല്ലാത്ത വായിക്കൊള്ളാത്ത പേരുകളാണ് കേട്ടോ. നിങ്ങൾ തന്നെ വായിച്ചോളൂ. ഓക്കെ.
എവിടെ നോക്കിയാലും സെൽഫി സെൽഫി. ചെറിയൊരു ഇരുമ്പ് പാലമൊക്കെ കഴിഞ്ഞ് വീണ്ടും പോവുകയാണ്. എൻ്റെ രണ്ട് സൈഡും നല്ല കണ്ടൽക്കാടുകൾ. കൊള്ളാം കേട്ടോ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ, പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷെ ഒത്തിരി ഉണ്ട് നടക്കാൻ, 2 കിലോമീറ്ററാണ്. കൊളയട്ട ഒരുപക്ഷെ കാണാൻ ചാൻസ് ഉണ്ട്. ഇതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് കൊളയട്ടകൾ കാണുന്നത്. ഇല്ലയോ? അവിടെ കൊളയട്ടയൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. എവിടെ? ആ ആ അതെ, ആ വശത്തിലൂടെ ഒരു അരുവിയുണ്ട്. ആ അരുവിയുടെ മറു സൈഡിൽ വീടുകളാണ് കേട്ടോ. പക്ഷികളുടെ കൂവലും ചിലക്കലും ഒക്കെ കേൾക്കാം. ഇതൊരു ചെറിയ ജലാശയം, നമ്മൾ നേരത്തെ കണ്ടുവന്നതിൻ്റെ തുടർച്ചയാണ്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് മീനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ചൂണ്ടയിട്ടൊക്കെ ആളുകൾ മീനെ പിടിക്കാറുണ്ട്. ചേറുമീനൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. കാണാൻ വഴിയുണ്ട്. അല്ല, വലിയൊരു വഞ്ചിയാണ്, വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക. ഇവിടുത്തെ മരങ്ങളുടെ പ്രത്യേകത തന്നെ നോക്കണം, വളരെ ഭംഗിയാണ്. ഈ മരത്തിനെ അറ്റാച്ച് ചെയ്ത് വളരുന്ന ഒട്ടനവധി സസ്യങ്ങൾ കാണാം ഇതിനകത്ത്. കുറേ ഫേൺസ്, മരവാഴകൾ, ഓർക്കിഡ് ഭാഗം, പിന്നെ കുറച്ച് വള്ളിച്ചെടികൾ. മരങ്ങളിൽ വളരെ ഭംഗി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഈ വള്ളിച്ചെടികളിങ്ങനെ, ഫേൺസിൻ്റെയൊക്കെ. ഇതാണ്ട്, ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഈ മരത്തിലിങ്ങനെ അറ്റാച്ച് ചെയ്ത് നിൽക്കുമ്പോൾ കൊള്ളാം. വളരെ മനോഹരമായൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതോ അങ്ങോട്ട് ദൂരേക്ക് നോക്കിയാൽ ഒരു കെട്ടുവള്ളം കാണാം. ഒന്നല്ല, ഒട്ടനവധി കെട്ടുവള്ളങ്ങളുണ്ട്. നല്ല സൂപ്പർ തന്നെയാണ്. ഇതിനകത്തേക്ക് ഒരു ദിവസത്തെ താമസത്തിന് തന്നെ 8,000-10,000 രൂപ വരെ അവർ ചാർജ് ചെയ്യും. ഒരു 3 പേരടങ്ങുന്ന ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇതിങ്ങനെ എപ്പോഴും ലാൻഡ് ചെയ്തിരിക്കുകയാണ്, അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇട്ടിരിക്കുകയാണ്. അതിനകത്ത് താമസിക്കാം, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മേന്മ. അതുപോലെ ഭക്ഷണം, നല്ല കായൽ മീനുകളും ഞണ്ടും കൊഞ്ചുമൊക്കെ ചേർത്ത് നല്ല വിഭവസമൃദ്ധമായ ഊണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മരങ്ങളാകെ കെട്ട് പിണഞ്ഞ് പ്രകൃതിയുടെ മനോഹാരിത എന്നൊക്കെ പറയുമ്പോൾ ഇതാണ്. ഇതിനകത്ത് തന്നെ ഒരു ആർട്ടുണ്ട്, നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ അതിൻ്റെ ഒരു ഭംഗി. വലിയൊരു പെരുമ്പാമ്പ് ചുറ്റി കയറുന്നത് പോലെ തോന്നും. ഇത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച ജുറാസിക് പാർക്കിലെ കാടുകൾ പോലെയൊക്കെ ഉണ്ട്. സത്യത്തിൽ നല്ലൊരു മൂവിയുടെ അകത്ത് പോലെയുള്ള നല്ലൊരു ഫീല് വരുന്നൊരു ട്യൂണും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഭീതിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം വേണം ഇപ്പോൾ സൃഷ്ടിച്ചെടുക്കാം. ഇവിടെ കുറച്ച് ചെടികളൊക്കെ നിൽപ്പുണ്ട്. ഈ ചെടി നമ്മുടെ അവിടെയൊക്കെ ചില വീടുകളിലൊക്കെ നട്ട് വളർത്തും. ഇടയ്ക്ക് വെച്ച് പുഴുത് കളഞ്ഞ ചെടിയാണ്. ഡിഫൻബെക്കിയ വിഭാഗത്തിൽപ്പെട്ട ചെടി. നമ്മുടെ കാട്ടിലാണ് ഈ ചെടികളുടെ ഉത്ഭവം എന്ന് പറയുന്നത്. ഇതിനെല്ലാം ഇന്ന് നമ്മുടെ നാടുകളിലേക്ക് വന്നു, അതിനെല്ലാം കൾച്ചർ ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് ചെടികളെന്ന് ഒരുപാട് മാറ്റമായിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ തന്നെ ഒരുപാട് പാംസ് നമുക്ക് കാണാം. നമ്മൾ അലങ്കാര ചെടികളായിട്ട് ലാൻഡ്സ്കേപ്പിലേക്ക് വയ്ക്കുന്ന പാംസ് ഇവിടെയൊക്കെ ഉണ്ട്. ഇതെല്ലാം നല്ല, ഇതൊക്കെ തന്നെയാണ് നമ്മൾ മറ്റൊരു തലത്തിലാക്കി റെഡിയാക്കി ലാൻഡ്സ്കേപ്പിലൊക്കെ വയ്ക്കുന്നത്. നട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു, കമുക് കാണാം. പിന്നെ ആഞ്ഞിലി. കുറച്ചൊക്കെ ജനങ്ങൾ നമ്മുടെ സ്ഥലത്തെ മലിനമാക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം ഇവിടെ ഉണ്ട്. നോക്കിയാൽ തൊട്ടടുത്തൊരു ബോക്സ് ഉണ്ട്, അതിൻ്റെ ചുവട്ടിലായിട്ട് തറയിൽ തട്ടിയിരിക്കുകയാണ് പ്ലാസ്റ്റിക്കൊക്കെ.
കുറച്ച് നമ്മുടെ സംവിധാനങ്ങളുടെ അപാകത, ഇതിനെയൊക്കെ പ്രോപ്പർ ക്ലീനിങ് ഉണ്ടാവണം. വേണ്ട വിധത്തിൽ സംസ്കരിക്കപ്പെടണം മാലിന്യങ്ങളൊക്കെ. എന്നാൽ മാത്രമേ നമ്മുടെ നാട് വികസിക്കത്തുള്ളൂ. വികസിത രാഷ്ട്രങ്ങളുടെ ഒപ്പം എത്താൻ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് വൃത്തിയാണെന്ന് ഞാൻ പറയും. നമുക്ക് ഒരുപക്ഷെ കുറവുള്ളത് അതാണ്. വ്യക്തി ശുചിത്വത്തിൽ നമ്മൾ മുന്നിലാണ്, പക്ഷേ നമ്മുടെ സാമൂഹ്യ ശുചിത്വം കൂടി നല്ല രീതിയിലാവേണ്ടതുണ്ട്. കൊള്ളാം. ഇതൊക്കെ കണ്ടോ, മരങ്ങളിങ്ങനെ വെള്ളത്തിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ കൊമ്പുകളാണ് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി മുകളിലേക്ക് ഇരിക്കുന്നത്. നമുക്ക് കണ്ടാൽ തോന്നും താഴെ നിന്ന് ചെടികൾ ഉയർന്ന് വളർന്നിരിക്കുകയാണെന്ന് തോന്നും. ചെറിയ ജലാശയത്തിൻ്റെ അപ്പുറത്ത് വീടുകൾ കാണാം. ഇത് മുട്ടപ്പായൽ. ഈ ആലപ്പുഴ ജില്ലയുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ ആലപ്പുഴയുടേതുപോലെ തന്നെയുള്ള ഒരുപാട് സവിശേഷതകൾ ഇതിനുണ്ട്. ജലാശയങ്ങൾ ഒത്തിരി കാണാം, കെട്ടുവള്ളങ്ങളൊക്കെ. പക്ഷികളെ ഇതുവരെ വളരെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കാര്യം ഇന്നത്തെ അന്തരീക്ഷം അതാണ്. ചെറിയ ചാറ്റ മഴയുണ്ട്, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നന പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പക്ഷികൾക്ക് ആഹ്ലാദിച്ച് ചിലച്ചുയരാനുള്ള ഒരു അന്തരീക്ഷം അല്ല. അവരെവിടെയെങ്കിലും ഇങ്ങനെ മഴ നനയാതെ വൃക്ഷശിഖരങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു ടൈമാണെന്ന് തോന്നുന്നു. ഇടയ്ക്കൊക്കെ ചെറിയ കിളിക്കൊഞ്ചലുകൾ കേൾക്കാം. പക്ഷികളുടെ ചിലയ്ക്കൽ നമുക്ക് കേൾക്കാൻ കഴിയും. ഈ ജലാശയത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിരന്ന് കിടക്കുന്നതുകൊണ്ട് വളരെ ശാന്തമായാണ് ഇവരുടെ ഒഴുക്ക്. വളരെ ശാന്തമായി ഒഴുകുന്ന ജലാശയങ്ങളാണ്. കണ്ട പക്ഷികളുടെ കരച്ചിൽ കേൾക്കാം ചെറുതായിട്ടൊക്കെ. നല്ല ഉയരമുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ഇതുവരെ പക്ഷേ മുള നമ്മൾ കണ്ടില്ല. ഇതിലോട്ട് കയറിയതിന് ശേഷം ഇതുവരെ ഒരു മുള പോലും നമ്മൾ കണ്ടിട്ടില്ല. തൃണവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം, ഏറ്റവും വലുത്, അതാണ് മുള. നമുക്ക് നോക്കാം, ഇടയിൽ കാണുമായിരിക്കാം. അപ്പം നമ്മൾ എവിടെ നിന്നാണ് വന്നത്, നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ് എവിടെ ആയിരുന്നു എന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായിട്ട് ഈ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞ ജഡായു പക്ഷിയുടെ ശില്പം, അത് നിൽക്കുന്ന ചടയമംഗലം എന്ന് പറയുന്ന ആ സ്ഥലം, ചടയമംഗലത്ത് നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ വീട്. അപ്പോൾ ചടയമംഗലത്ത് നിന്നും കൊട്ടാരക്കര വന്നു. കൊട്ടാരക്കരയ്ക്ക് നിന്ന് നേരെ MC വഴി, പിന്നെ അവിടെ നിന്ന് വീണ്ടും MC വഴി നേരെ കോട്ടയത്തിന് വെച്ചുപിടിച്ചു. ഇടയ്ക്ക് വെച്ച് കുമരകം, കോട്ടയം രണ്ട് റൂട്ടിലേക്ക് തിരിയുന്നുണ്ടായിരുന്നു. അതിൽ കുമരകം കേന്ദ്രീകരിച്ച് നമ്മളിങ്ങ് പോന്നു. ഇവിടെ ഫസ്റ്റ് ഞങ്ങൾ കുമരകത്ത് വന്നു. അല്പം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വന്നതാണ് ഈ ബേർഡ് സാങ്ച്വറിയിലേക്ക്. എന്നിട്ട് കോട്ടയത്തെ ഇന്നത്തെ യാത്രയുടെ തുടക്കം, കാഴ്ചകളുടെ തുടക്കം ഈ ബേർഡ് സാങ്ച്വറിയിൽ നിന്നാണ്. വളരെ മോശമല്ലാത്ത ഒരു കാഴ്ച നമുക്കിവിടെ ഉണ്ട്. പക്ഷികളെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല എന്നതൊഴിച്ചാൽ കാടിൻ്റെ ഭംഗി, അത് വളരെ മനോഹരമായ ഒരു ഉപമയില്ലാത്ത രീതിയിൽ ആ കാടിൻ്റെ ഭംഗി ഞങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞ് ഈ വീഡിയോയും കയ്യിലുണ്ടെങ്കിലും എൻ്റെ കണ്ണുകൾ ഈ കാട് മൊത്തം പരതി കിടക്കുകയാണ്. ഞാൻ നടന്ന് ഒരുപാട് ഇങ്ങ് ദൂരെ എത്തി. എൻ്റെ കൂടെയുള്ളവരങ്ങ് വരുന്നതേ ഉള്ളൂ. ഒരു ആവേശമാണ് കേട്ടോ. ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് മുന്നോട്ട് പോകുന്നതിലുള്ള ആ ഒരു ആവേശമാണ് എന്നെ ഇത്രയും സ്പീഡ് കൂട്ടുന്നത്. അതുപോലെ ഈ സ്ഥലങ്ങൾ പെട്ടെന്ന് കാണാൻ, അവരെക്കാളും മുന്നേ ഞാനാ കാണുന്നത് ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഈ യാത്ര നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിലൂടെ നടന്ന്
2 കിലോമീറ്ററുകൾ ഇതിൻ്റെ അകത്തൂടെ നടന്ന് പോയി കഴിഞ്ഞ് അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് വേമ്പനാട്ട് കായലിൻ്റെ ഓരത്താണ്. നമുക്ക് നോക്കാം, ഇത്രയും മനോഹരമായ ദൃശ്യങ്ങൾ കണ്ട് ചെന്ന് നിൽക്കുന്ന ആ സ്ഥലം അത് അതിനേക്കാൾ മനോഹരമാവാനാണ് സാധ്യത. ഇവിടെ നിന്ന് തന്നെ നമുക്ക് കായലിൻ്റെ ഭാഗങ്ങൾ കാണാം കേട്ടോ. ഭയങ്കരമായൊരു വെളിച്ചം കാണുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ഓപ്പണായിട്ടുള്ള ഒരു കാഴ്ചയിലേക്ക് പോവാണ്. കായലിൻ്റെ, അതായത് അനന്തമായിട്ട് നീണ്ടു കിടക്കുന്ന ജലാശയത്തിലേക്ക് എത്തിപ്പെടുകയാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കറക്റ്റാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് ദൂരോട്ട് കാണാൻ കഴിയും. പക്ഷേ ഈ ക്യാമറയിൽ നമുക്ക് അത്രയും ക്ലാരിറ്റിയോടുകൂടി കിട്ടുന്നില്ല കേട്ടോ. എന്നാലും സൂപ്പറായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ, കാഴ്ചയിലേക്കാണ് പോകുന്നത്. ചീവീടിൻ്റെ ശബ്ദം വളരെ കൂടി വന്നു കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി ചീവീടുകൾ ശബ്ദം ഉണ്ടാക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, വിശാലമായ ഒരു കായലിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നതെന്ന് പറഞ്ഞില്ലേ. ഇത് കണ്ടോ, കറക്റ്റ്. അവിടെയൊക്കെ ഒരു റിസോർട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയായിട്ട് സംവിധാനിച്ചിരിക്കുന്ന ഒരു റിസോർട്ട് കണ്ടോ. വീണ്ടും ഒരു പാലം കൂടി കയറുകയാണ്. ഒരുപാട് പാലങ്ങൾ ഇതുപോലെ കയറി. ഇടത്തോടുകളൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള പാലങ്ങൾ കയറി വരുന്നത്. ഇവിടെ എത്തുമ്പോൾ കുറച്ച് ഇരിപ്പിടമൊക്കെ ഉണ്ട്. ഒരു സെക്യൂരിറ്റി ഹെഡ് പോസ്റ്റ് ഉണ്ട്. സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്, ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എവിടെയാണെന്ന് വാച്ച് ടവർ. ഇതിൻ്റെ ഭംഗി നോക്കാം. ഈ മരങ്ങളൊക്കെ വെള്ളത്തിലേക്ക് കിടക്കുന്നത് തന്നെ വളരെ ഭംഗിയുണ്ട്. ഇതിനകത്തൊരു വേപ്പ് നിപ്പുണ്ട്. പിന്നെ പുന്നക്ക എന്ന് പറയും, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു മരമാണ് പുന്നക്ക. അതിൻ്റെ ആ മരമാണിത്. അതിൻ്റെ അറ്റത്ത് പിന്നെ കായ നിപ്പുണ്ട്, കായ. പിന്നെ ഇത് ആലാണ്. ഞാൻ പോയി ആ വീഡിയോ എടുത്ത് അതേ സ്ഥലത്തേക്ക് തന്നെ അദ്ദേഹം പോവുകയാണ് അവിടെ നിന്ന് ഫോട്ടോ സെൽഫി എടുക്കാനായിട്ട്. ഇനി കുറച്ച് നേരം ഞങ്ങളുടെ കുറച്ച് സെൽഫി എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. നല്ല തെന്നലാണ്. അങ്ങ് തെന്നി താഴെ പോകണ്ട. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇനി കുളിപ്പിച്ച് എടുക്കേണ്ടി വരും. തോർത്തൊക്കെ ആയിട്ടാ വന്നത്, അഥവാ വെള്ളത്തിൽ വീണ് പോയാൽ കുളിച്ച് കയറാനായിട്ട്. ഇവിടെ നമ്മൾ വാച്ച് ടവറിലേക്ക് പോവുകയാണ്. അവിടെ സെക്യൂരിറ്റി ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരനായിട്ട് ഷമീർ സാർ ഒന്ന് സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇവിടെ രാത്രിയൊന്നും ആരും ഇല്ല എന്നാണ് പറയുന്നത്. ഇല്ല, അതിനൊക്കെ സംവിധാനവും ഇല്ല. ഒരു ജസ്റ്റ് ഒന്ന് ഇരിക്കാനുള്ള, മഴ നനയാതിരിക്കാനുള്ള ഒരു സംവിധാനം മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ രാത്രി ലേറ്റും ഒന്നുമില്ല. പിന്നെ മലമ്പാമ്പൊക്കെ ഉണ്ട്, പാമ്പ് ശല്യമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തങ്ങാനൊന്നും പറ്റില്ല. നമ്മൾ വാച്ച് ടവറിലേക്കാണ് പോകുന്നത്. വാച്ച് ടവറിൽ ചെന്നാൽ കുറച്ച് പക്ഷികളെ കാണാമെന്നാണ്. സീസൺ തീരുകയാണ് പക്ഷികളുടെ, അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ കാണാൻ വളരെ കുറവ്. എങ്കിലും വാച്ച് ടവറിൽ കുറച്ചൊക്കെ കാണാം. ഇപ്പോൾ സീസൺ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷി പോലും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള കുറച്ച് പക്ഷികളല്ലാതെ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ വന്നപ്പോൾ വേറൊരു ഫീലാണ്. കണ്ടൽക്കാട്, കുറച്ച് പായലൊക്കെ നിറഞ്ഞ്. ഇവിടെയും ഉണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ വെള്ളത്തിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. നമ്മളിത് വാച്ച് ടവറിലെത്തി. ഈ വാച്ച് ടവറിൽ കയറി ഇന്ന പക്ഷികളെ കാണാന്ന് പറയുന്നത് ഒന്ന് കയറി നോക്കാം. വാ വാ വാ, കൊള്ളാം കേട്ടോ. ഇതൊക്കെ തുരുമ്പിച്ച് ഒരു ഗതിയായി ഇരിക്കുക കേട്ടോ. വളരെ വർഷം പഴക്കമുള്ള ടവറാണ്. കൊള്ളാം. മുകളിലേക്ക് കയറുന്നതനുസരിച്ച് അതിൻ്റെ ഭംഗി ഒന്ന് കൂടുന്നുണ്ട് കേട്ടോ. അല്ലെ ഏറുമാടം പോലെ. മരത്തിൻ്റെ മുകളിൽ അല്ല എന്നേ ഉള്ളൂ. കൊള്ളാം. അങ്ങോട്ട് ഇറക്കി ഭയങ്കര കാടാണ്. വെള്ളത്തിനകത്താണ് ചെടികൾ ഇങ്ങനെ നിൽക്കുന്നത്. കണ്ടൽക്കാടുകളെന്ന് പറയും.
എത്തിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. ഇതിനകത്തും ആരൊക്കെ വെള്ളം കുടിച്ചിട്ട് കുപ്പികൾ വലിച്ചെറിഞ്ഞിരിക്കുക. ഇത് ക്ലോസ്ഡ് ആണ്. ഇതുപോലുള്ള ശല്യങ്ങളുള്ളതുകൊണ്ടായിരിക്കും. ഓപ്പണായിട്ട് ഇന്ന് കാണാം എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ല, പക്ഷികളൊന്നും കാണാനില്ല. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. സാറേ എന്തോ ഒരു വൃക്ഷത്തിലൊരു കാവിപ്പുണ്ടല്ലോ. ആത്തയ്ക്ക പോലെ ഉണ്ട്, പക്ഷെ ആത്തയ്ക്ക അല്ല, കാട്ടാത്തയാണ്. നമ്മുടെ ആത്തച്ചെടിയുടെ ഇല അതുപോലെ തന്നെ വന്നിട്ടുണ്ട്, തണ്ട്. പക്ഷെ കാ അതുപോലല്ല. കഴിക്കത്തില്ലല്ലേ? ഇനി ഒരു ടവറും കൂടെ ഉണ്ടെന്ന് പറയുന്നത്. ഇവിടെയെങ്കിലും ഒന്നുമില്ല. കുറച്ച് ചിത്രശലഭങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. അത് പൂർവ്വമായിട്ട് ഇതിനേക്കാൾ കൂടുതൽ നമ്മളവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അതെ, മഴയായതുകൊണ്ടാണ് പക്ഷികൾ ഇരിക്കുന്നത്. തിരിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. ഈ ടവർ അധികം വലിയ കാഴ്ചയൊന്നും ഇല്ല. പ്രകൃതിയുടെ കാഴ്ച മാത്രമേ ഉള്ളൂ, പക്ഷികളുടെ കാഴ്ചയില്ല. നമ്മൾ വീണ്ടും ഇറങ്ങുക. ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ഈ കോവിഡിന്റെ അല്ലേ? ഓ ഓ ഹോ ഹോ, പക്ഷികൾ ഒരുപാട് ഉണ്ടായിരുന്നു. അത് ശരി. നമ്മളവിടെ ഇറങ്ങി അടുത്ത ടവറിലോട്ട് പോവാം. ഇതാണ് വള്ളിപ്പടർപ്പ്. പെരുമ്പാമ്പ് ചുറ്റി കയറിയതുപോലെ പോവുകയാണ് വള്ളിപ്പടർപ്പുകൾ. ഇവിടെ ആണ് നമ്മൾ കുറച്ച് കിളികളെ കാണാൻ പോകുന്നത്. പക്ഷേ ഈ ക്യാമറയിൽ കിട്ടില്ല. കുറേ കിളികളൊക്കെ ഇവിടെ പറക്കുന്നുണ്ട്. വ്യത്യസ്ത ഇനമാണ്. നഷ്ടം എന്തായാലും ഉണ്ടായിട്ടില്ല ഇന്നത്തെ യാത്ര. വെള്ളത്തിൽ എന്തരോ ഒന്ന് അനങ്ങി. ഇല്ല, ചേർമീനോ മറ്റോ ആയിരിക്കാം. തവള ചാടിയതും ആയിരിക്കാം. ഇവിടെ ഒത്തിരി അധികം, അടുത്ത ടവറിൽ നമ്മൾ കയറുകയാണ്. ഇവിടെ ഒത്തിരി അധികം പക്ഷികളുടെ സൗണ്ട് നമുക്ക് കേൾക്കാം. നല്ല ബഹളമുണ്ട്. ഇത് നേരത്തേനേക്കാൾ കുറച്ചുകൂടെ വലിയ ടവറാണെന്ന് തോന്നുന്നു അല്ലേ? കേട്ടോ, കൊടുങ്കാടാണ്. ഇവിടെ ഒത്തിരി പക്ഷികളുണ്ട്. നമുക്ക് നല്ലതുപോലെ കാണാനും പറ്റും. എല്ലാവരും നോക്കുക. ഇത് വെള്ളക്കൊക്ക്. ആ വെള്ള പഞ്ഞിക്കെട്ട് പോലെ നിങ്ങൾ കാണുന്നത് പക്ഷികളാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒത്തിരി കറുത്ത പക്ഷികളുണ്ട്. ഈ കറുത്ത പക്ഷികളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ വെള്ളത്തിൽ മുങ്ങിപ്പോയി മീനെ പിടിച്ചുകൊണ്ട് ഉയർന്നു വരുന്ന ഒരു തരം കാക്കയുണ്ടല്ലോ, നീർക്കാക്ക എന്ന് പറയും. അത് ആ മരത്തിൽ ഏറ്റവും കൂടുതലുള്ള നീർക്കാക്കയാണ്. പക്ഷെ നമുക്ക് ഇതിനകത്ത് വിസിബിൾ അല്ല. കുറച്ചുകൂടി നല്ല ക്യാമറയിൽ മാത്രമേ കിട്ടും. അതുകൊണ്ട് ഒരെണ്ണം പറന്നു പോകുന്നുണ്ട്. അതാണ്. ഒരുപാട് പക്ഷികളുണ്ടല്ലോ, ഒത്തിരി പക്ഷികളുണ്ട്. ഇവിടത്തെ ടവർ ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് കയറാം. ഇത് അവിടെ അതിൻ്റെ അതിൽ പുറ്റു പിടിച്ച പോലെ ഇരിക്കുന്ന പിന്നെ പക്ഷികളാണ്. അതിത്തിരി വലിയ തരം കൊക്കുകളാണ് കേട്ടോ. വലിയ ചിറകുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെറിയ കൊക്കുകൾ, കൊറ്റികളൊക്കെ ഉണ്ട്. വളരെ മനോഹരമാണ്. ഇപ്പോൾ ഈ അടുത്ത് തുറന്നിട്ടേ ഉള്ളൂ. ഇത് വളരെ നാളുകൾ അടഞ്ഞു കിടന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പക്ഷികൾ. ബേർഡ് സാങ്ച്വറി ദൃശ്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.